എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രമൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നടത്തിയ പദ്ധതികൾ പ്രാവർത്തികമാകുകയാണെങ്കിൽ തിരുവനന്തപുരം ലോകോത്തര നിലവാരത്തിലുള്ള റെയിൽവേ സൗകര്യത്തിലേക്ക് മാറുമെന്നാണ് കരുതപ്പെടുന്നത്. കേരളത്തിലെ റെയിൽവേ വരുമാനത്തിൽ ഒന്നാമതാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. എല്ലാം കൂടി 1000 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരത്ത് നടപ്പാക്കുവാൻ ഈ പദ്ധതികളിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കെന്താണ് ഈ പദ്ധതികളുടെ വിശദാംശങ്ങൾ എന്നൊന്ന് പരിശോധിക്കാം. ആദ്യം തമ്പാനൂരിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ പരിശോധിച്ചാൽ ഇതൊരു വിമാനത്താവളം പോലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പുതിയ സ്റ്റേഷൻ കെട്ടിടം, പാർക്കിംഗ് കേന്ദ്രങ്ങൾ, പ്രവേശന കവാടം, യാത്രക്കാർക്കുള്ള ലോഞ്ചുകൾ, പുതിയ മേൽപ്പാലം, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, റെസ്റ്റോറൻറ്റുകൾ, ടിക്കറ്റ് ബുക്കിംഗ് കേന്ദ്രം. കൂടാതെ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലും പിന്നിലുമുള്ള 2 കവാടങ്ങളിലും അറൈവൽ ഡിപ്പാർച്ചർ മേഖലകളുണ്ടായിരിക്കും. ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം വരുമെന്ന് പറയുന്നു. ഇതിലേതാണ്ട് 400 കാറുകളും അതിനോടൊത്തുള്ള ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യാനാകും. റെയിൽവേ സ്റ്റേഷന്റെ 2 കവാടങ്ങളെയും ബന്ധിപ്പിച്ച് 12 മീറ്റർ വീതിയുള്ള ഒരു കാൽനടപ്പാലം കൂടി ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. മൊത്തം 495 കോടി രൂപയാണ് ഇതിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ റെയിൽവേയുടെ വരുമാനത്തിൽ 4ാം സ്ഥാനത്താണ് തിരുവനന്തപുരത്തിനുള്ളത്. കേരളത്തിൽ 1ാം സ്ഥാനം. ദക്ഷിണ റെയിൽവേയുടെ വരുമാനം നോക്കിയാൽ 1 മുതൽ 5 വരെ സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് 1 ചെന്നൈ സെൻട്രൽ, 2 ചെന്നൈ എഗ്മോർ, 3 കോയമ്പത്തൂർ, 4 തിരുവനന്തപുരം സെൻട്രൽ, 5 എറണാകുളം ജംഗ്ഷൻ എന്നിങ്ങനെയാണ്. ഒരു ദിവസം ശരാശരി 50,000-ലധികം പേർ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ വരുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ ഇപ്രകാരമാണ്. പുതിയൊരു പിറ്റ് ലൈൻ, അതായത് 4ാമത്തേത് നിർമ്മിക്കും. അതോടെ കൂടുതൽ തീവണ്ടികൾ ഇവിടെ നിർത്തിയിടുവാൻ സാധിക്കും. 24 കോച്ചുകളുള്ള ട്രെയിൻ വരെ നിർത്തിയിടുവാനുള്ള നീളമുള്ള പ്ലാറ്റ്ഫോമുകൾ തയ്യാറാക്കും. മൊത്തം 16 ട്രാക്കുകളായി മാറും. കോച്ചുകൾ വൃത്തിയാക്കാൻ 2 വാട്ടർ ഹൈഡ്രന്റ് പ്ലാന്റുകൾ കൂടി കൊച്ചുവേളിയിൽ വരുന്നുണ്ട്. ഇവിടെയുള്ള 6 പ്ലാറ്റ്ഫോമുകളും യാത്രയ്ക്കായി ഒരുക്കും. കൂടാതെ സ്റ്റേഷന്റെ സൗന്ദര്യവത്കരണം, പുതിയ ഷെൽട്ടറുകൾ എന്നിവയും കൊച്ചുവേളിയിൽ നടപ്പാക്കുന്നുണ്ട്. ഇനി നേമത്ത് ഏതാണ്ട് 165 കോടിയുടെ ഒരു ടെർമിനലാണ് വരുന്നത്. അവിടെയുള്ള പഴയ സ്റ്റേഷൻ പൂർണ്ണമായും പൊളിക്കും. പുതിയ സ്റ്റേഷൻ കെട്ടിടം വരും. കൂടുതൽ പ്ലാറ്റ്ഫോമുകൾ, പിറ്റ് ലൈനുകൾ എന്നിവയൊക്കെ ഉണ്ടാകും. ഇതൊരു കോച്ചിംഗ് ടെർമിനൽ ആക്കി മാറ്റും. പുതിയ 2 പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ചുള്ള നടപ്പാലവും ഉണ്ടായിരിക്കും. പുതിയ 4 സ്റ്റേബിളിംഗ് ലൈനുകൾ വരും. മൊത്തം 10 ട്രാക്കുകളായി മാറും. കൂടാതെ ട്രെയിൻ സർവീസിനുള്ള മെക്കനൈസ്ഡ് ഷെഡുകൾ തയ്യാറാക്കും. 1500 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള പുതിയ സ്റ്റേഷൻ കെട്ടിടം നേമത്ത് വരും. ഇതുകൂടാതെ നേമം സ്റ്റേഷനിലേക്ക് പ്രാവച്ചമ്പലം കാട്ടാക്കട റോഡിൽ നിന്നും വീതിയേറിയ പുതിയ റോഡ് നിർമ്മിക്കും. നേമം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന പാപ്പനംകോട് എസ്റ്റേറ്റ്, പ്രാവച്ചമ്പലം ഇവിടങ്ങളിലെ മേൽപ്പാലങ്ങളൊക്കെ പൊളിച്ച് പുതിയത് പണിയും. ഇനി വർക്കലയുടെ വികസനത്തെക്കുറിച്ച് നോക്കിയാൽ 130 കോടി രൂപയുടെ വികസനമാണ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7872 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പുതിയ സ്റ്റേഷൻ മന്ദിരം, വിശാലമായ പാർക്കിംഗ് സൗകര്യം, 670 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള പാർക്കിംഗ് മേഖല, 900-110 സ്ക്വയർ മീറ്റർ വരുന്ന പ്ലാറ്റ്ഫോം, ഒരു പുതിയ നടപ്പാലം വരും 36 മീറ്റർ വീതിയുള്ളത്. കൂടാതെ സ്റ്റേഷൻ പരിസരം സൗന്ദര്യവൽക്കരിക്കും. സ്റ്റേഷന്റെ ഇരുവശങ്ങളിലും 6 മീറ്റർ വീതിയുള്ള 2 കാൽനടപ്പാലങ്ങൾ ഉണ്ടായിരിക്കും. 5 നിലകൾ വരുന്ന ഒരു സ്റ്റേഷൻ മന്ദിരമാണ് വർക്കലയിൽ പദ്ധതിയിട്ടിരിക്കുന്നത്. കൂടാതെ നെയ്യാറ്റിൻകരയിൽ 2 പ്ലാറ്റ്ഫോമുകളും പുതിയൊരു കെട്ടിടവും വരുമെന്ന് പറയുന്നു. ഇനി മറ്റൊന്ന് വിഴിഞ്ഞം ബാലരാമപുരം തുരങ്കപാതയെക്കുറിച്ചുള്ള ഒരു സൂചനയാണ്. ഈ തുരങ്കപാതയ്ക്ക് അനുമതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കൊങ്കൺ റെയിൽവേക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. 1154 കോടി രൂപയാണ് ഇതിന്റെ ചിലവ് കണക്കാക്കുന്നത്. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന് സമാന്തരമായ ഒരു റെയിൽവേ പാതയാണ് വരുന്നത്. ഈ പാത വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകളെ തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാതയിൽ എത്തിക്കുവാനാണ് നിർമ്മിക്കുന്നത്. ഈ പറഞ്ഞ പദ്ധതികളൊക്കെ നടപ്പിലാക്കി കഴിയുമ്പോൾ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം നോർത്ത് എന്നും അതുപോലെ നേമം റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സൗത്ത് എന്നും അറിയപ്പെടും. തമ്പാനൂരിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഭാവിയിൽ പൂർണ്ണമായും യാത്രക്കാർക്കുള്ള ഒരു സ്റ്റേഷനായി മാറും. ട്രെയിനിന്റെ മറ്റ് അറ്റകുറ്റപ്പണികൾ, യാർഡ് സംവിധാനം ഇവയൊക്കെ കൊച്ചുവേളി, നേമം എന്നിവിടങ്ങളിലേക്ക് മാറും. അതോടെ കൂടുതൽ ട്രെയിനുകൾ തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് നടത്തുവാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ പദ്ധതിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഈ പദ്ധതിയെപ്പറ്റി ചില ആശങ്കകളും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അതായത് ഈ പറഞ്ഞവയെല്ലാം പ്രാഥമിക ഘട്ടത്തിലുള്ള വികസന രേഖയാണ്. ഇതിനെപ്പറ്റി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി അത് റെയിൽവേ ബോർഡിന്റെ അനുമതിക്കായി സമർപ്പിക്കണം. അതെന്തായാലും ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മറ്റൊന്ന്, പദ്ധതി എന്ന് പൂർത്തിയാക്കും. കൂടാതെ പദ്ധതി നടപ്പാക്കുമ്പോൾ തിരക്കേറിയ സ്റ്റേഷനുകളുടെ പ്രവർത്തനം യാത്രക്കാരെ ബാധിക്കാതെ എങ്ങനെ നോക്കാം തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ പ്ലാനിംഗ്
ഇനി നടത്തേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം പൂർണ്ണമായ പദ്ധതി രേഖ തയ്യാറാക്കി വേണം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടത്. ഇതെല്ലാം വരും കാലങ്ങളിൽ സംഭവിക്കുമെന്ന് തന്നെ ശുഭപ്രതീക്ഷ വയ്ക്കാം. തിരുവനന്തപുരത്തിലെ വിശേഷങ്ങൾ പറയുന്ന ഒരു ചാനൽ എന്ന നിലയിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. ഈ ചെറിയ ചാനലിൽ നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.